ഫീൽഡ് ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കസമീറോയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. കസമീറോയെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ജേഴ്സിയിൽ നമുക്ക് ഉടനെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ മെഡിക്കലും കാര്യങ്ങളൊക്കെ ഇനിയും ബുക്ക് ചെയ്യാനുണ്ട്, പക്ഷേ ഉടനെ തന്നെ അത് നടക്കുകയും ചെയ്യും. പിന്നെ വിസ കാര്യങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്ലെയർ ആകാൻ പോവുകയാണ് കസമീറോ. അപ്പോൾ ആ ലിവർപൂളിനെതിരെയുള്ള മൺഡേ നൈറ്റ് ഫുട്ബോളിൽ സ്ക്വാഡിൽ കസമീറോ ഉണ്ടാകുന്ന കാര്യം വളരെ അൺലൈക്ലി ആണെന്നുള്ളത് തന്നെയാണ് ഫാബ്രിസിയോ റൊമാനോക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഫോർമാലിറ്റികൾ തീർക്കാനുണ്ട്. പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഈ ഡീൽ നടക്കുമെന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചൊരു കാര്യമല്ല. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വളരെ സ്വിഫ്റ്റായിട്ടാണ് മൂവ് ചെയ്തത്, വളരെ പെട്ടെന്ന് ഈ ഒരു ഡീൽ നടത്തുകയും ചെയ്തു. ഇപ്പം നമുക്കറിയാം അവർ എത്രത്തോളം ഈ ഒരു വിൻഡോയിൽ ഒരു താരത്തെ സൈൻ ചെയ്യാനുള്ള ശ്രമം നടത്തിയതല്ല. ഇപ്പം ഡിയോങ്ങിൻ്റെ പുറകിൽ ഒരുപാട് സമയം അവർ വേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടത്തി. അപ്പോൾ യുണൈറ്റഡിന് വേണമെങ്കിൽ കാര്യങ്ങൾ പെട്ടെന്ന് നടത്താം. അപ്പോൾ നമുക്കറിയാം ഒരുപാട് പ്രൊട്ടസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പൊട്ടൻഷ്യൽ ബയർമാരൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വളരെ പബ്ലിക്കായിട്ട് റാഡ്ക്ലിഫും മൈക്കൽ നൈറ്റിനും ഒക്കെ ചർച്ച ചെയ്തിട്ടുണ്ട് യുണൈറ്റഡിനെ വാങ്ങുന്ന കാര്യം. അപ്പോൾ ഗ്ലേസേഴ്സ് പെട്ടെന്ന് ആക്ട് ചെയ്തിരിക്കുകയാണ്. അവർ നേരെ പോയി ഓക്കെ കസമീറോ കൊണ്ട് വന്നിരിക്കുകയാണ്. അത് കിടിലൻ മൂവാണ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ എവിടെ ഇത്രയും നാൾ ഇപ്പോൾ കാണിക്കുന്ന ഒരു ധൃതി ഈ വിൻഡോയിൽ എവിടെയായിരുന്നു എന്നുള്ളതാണ് യുണൈറ്റഡ് ആരാധകർ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കസമീറോ ഡീൽ നടന്നു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു 60 മില്യൺ പൗണ്ടിൻ്റെ ഡീലാണ്. 50 മില്യൺ ഇനീഷ്യൽ ഫീ പ്ലസ് 10 മില്യൺ ആഡ് ഓൺസ്. അപ്പോൾ മൊത്തം ഒരു 60 മില്യൺ പൗണ്ട്സ്, അതായത് ഒരു 70 മില്യൺ യൂറോസിൻ്റെ ഒരു ഡീലാണ്. അപ്പോൾ അത് നല്ലൊരു ഡീൽ തന്നെയാണ്, അതിലൊന്നും സംശയമൊന്നുമില്ല. ഇനി ഇതിൽ റയൽ മാഡ്രിഡിൽ തന്നെ വൺ ഓഫ് ദ ബിഗ്ഗസ്റ്റ് ഏണേഴ്സ് ആയിരുന്നു കസമീറോ എന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷേ അതിനേക്കാൾ വലിയ കോൺട്രാക്റ്റാണ് കസമീറോക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ കസമീറോക്ക് നിവൃത്തി ഉണ്ടായിരുന്നില്ല. പക്ഷേ സ്പാനിഷ് മീഡിയ പറയുന്ന പോലെ ഒരു ഡബിൾ സാലറി ഒന്നുമല്ല യുണൈറ്റഡ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ലോറി വിറ്റ്വെൽ അത്ലറ്റിക്കിൻ്റെ യുണൈറ്റഡുമായി ബന്ധപ്പെട്ട് റിലയബിൾ ആയിട്ടുള്ള വാർത്ത കൊടുക്കുന്നതാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ എന്നാൽ പോലും യുണൈറ്റഡിലെ വൺ ഓഫ് ദ ഹയസ്റ്റ് ഏണേഴ്സ് ആയിരിക്കും കസമീറോ. അപ്പോൾ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ആണല്ലോ അവിടെ ഏറ്റവും കൂടുതൽ പൈസ മേടിക്കുന്നത്, ആ ഒരു റേഞ്ചിലേക്ക് പോകില്ല. പക്ഷേ ഡെഹയുടെ ഒരു റേഞ്ച് ആയിരിക്കും എന്നുള്ളതാണ് അറിയുന്നത്. ഡെഹയ 350K മുകളിലാണ് ഒരാഴ്ച മേടിക്കുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ച് പൈസ ആയിരിക്കും കസമീറോ മേടിക്കുന്നത്. ഇനി പെർഫോമൻസ് ബേസ്ഡ് ആയിരിക്കും അദ്ദേഹത്തിൻ്റെ അടുത്ത സീസണിലെ സാലറി എന്നുള്ളൊരു കാര്യം. അപ്പോൾ ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ അതിൽ റിഡക്ഷൻ വരും എന്നുള്ളതാണ് ലോറി വിറ്റ്വെലിൻ്റെ റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ എന്തായാലും നല്ല പൈസയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊടുക്കുന്നത്. പക്ഷേ പെർഫോമൻസ് ബേസ്ഡ് ആണ് അടുത്ത സീസണിലൊക്കെ അദ്ദേഹത്തിൻ്റെ സാലറി നിർണ്ണയിക്കപ്പെടുക എന്നുള്ളൊരു കാര്യമാണ്. പിന്നെ 4-year കോൺട്രാക്റ്റ് ആണ്, പ്ലസ് 1-year എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി ആ ഒരു കോൺട്രാക്റ്റ് ഉണ്ടെന്ന്. അതായത് ഇപ്പോൾ 30 വയസ്സാണ്, 34 വയസ്സ് വരെ യുണൈറ്റഡിൽ നിൽക്കാം. വേണമെങ്കിൽ ഒരു വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് 35-ാമത്തെ വയസ്സിലും യുണൈറ്റഡ് നിൽക്കാനുള്ള ഒരു ഓഫറാണ് ഇപ്പോൾ കസമീറോയുടെ മുമ്പിലുള്ളത്. അപ്പോൾ അത് അദ്ദേഹത്തിന് നിരസിക്കാൻ കഴിഞ്ഞില്ല. റയൽ മാഡ്രിഡിലാണെങ്കിൽ കസമീറോ എല്ലാം വിജയിച്ച ഒരാളാണ്. ചാമ്പ്യൻസ് ലീഗുകൾ, ലീഗ് ടൈറ്റിലുകൾ, ക്ലബ് വേൾഡ് കപ്പ്, സൂപ്പർ കപ്പ് എല്ലാം പുള്ളി നേടിയിട്ടുണ്ട് എന്നൊരു കാര്യമുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു 1 last പേ ഡേ എന്ന് കരുതിയിട്ടാണോ യുണൈറ്റഡിലേക്ക് പോകുന്നത്, അതോ ഇപ്പോഴും അദ്ദേഹത്തിന് വിജയിക്കാനുള്ള മോട്ടിവേഷൻ ഉണ്ടോ എന്നുള്ള ഒരു ചോദ്യം ഇപ്പോഴും ആരാധകർക്കിടയിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നാളായിട്ട് അവർ വെയിറ്റ് ചെയ്യുന്ന ഒരു പെർഫെക്റ്റ് DMനെയാണ് കിട്ടുന്നത്. പക്ഷേ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത പോലെ തന്നെ കസമീറോയുടെ ആ ഒരു പിന്നെ മാക്സിമം നമുക്ക് യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ പിന്നെ കളിക്കേണ്ടതുണ്ട് മിഡ്ഫീൽഡ് എന്നുള്ളൊരു കാര്യമുണ്ട്. ഇപ്പോൾ ക്രൂസും മോട്ടോർച്ചുമൊക്കെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പാസിംഗ് ഓപ്ഷനുകൾ റയൽ മാഡ്രിഡിൽ. അപ്പോൾ അത്തരത്തിലുള്ള ഓപ്ഷനുകൾ ഇവിടെ ഇല്ലല്ലോ. അത് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ചർച്ച ചെയ്തതാണ്. പക്ഷേ ആ ഒരു ബ്രസീലിൽ കസമീറോ ഫ്രണ്ട് കോംബോ ഒക്കെ വർക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പ്രീമിയർ ലീഗിൽ അത് പോരായിരിക്കും. പിന്നെ വേറൊരു കാര്യം, ഒരുപാട് ഫൗളുകൾ കസമീറോ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിലും കാര്യങ്ങളിലൊക്കെ അൺനോട്ടീസ്ഡ് ആയിട്ട് പോകാറുണ്ട്. ലാ ലീഗിലും ചില സമയങ്ങളിൽ അൺനോട്ടീസ്ഡ് ആയിട്ട് പോകാറുണ്ട്. പക്ഷേ അതൊക്കെ പ്രീമിയർ ലീഗിൽ ചിലപ്പോൾ പണിഷ് ചെയ്യാൻ സാധ്യത കൂടുതലാണെന്നുള്ള കാര്യമുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഡിഫൻസിലൊരു പ്രൊട്ടക്ഷൻ കൂടിയാണ് കസമീറോ എന്നുള്ളൊരു കാര്യമുണ്ട്. ഇപ്പോൾ ലിസാൻഡ്രോ മാർട്ടിനസിനൊക്കെ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യാൻ കസമീറോക്ക് പറ്റുമെന്നുള്ള കാര്യമുണ്ട്. അപ്പോൾ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം നല്ലൊരു സൈനിങ് ആണ്, ഇനി എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നതാണ്. പക്ഷേ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിയോങ് ആയിരുന്നല്ലോ ഇത്രയും നാൾ അവർ ടാർഗറ്റ് ചെയ്യുന്നത്. ആ ഒരു പ്രൊഫൈലിൽ നിന്ന് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള കംപ്ലീറ്റ്ലി ഓപ്പോസിറ്റ് പ്രൊഫൈലാണ് കസമീറോ. അപ്പോൾ എന്താണ് എറിക് ടെൻ ഹാഗിൻ്റെ പ്ലാൻ എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പക്ഷേ യുണൈറ്റഡ് ഇപ്പോൾ ഭയങ്കര ഉണർവോട് കൂടിയിട്ടാണ് മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നത്. മറ്റ് റിപ്പോർട്ടുകൾ കൂടിയുണ്ട്. അതായത് ആന്റണിയെ, അയാക്സിലെ ബ്രസീലിയൻ താരമായിട്ടുള്ള ആന്റണിയെ സൈൻ ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയവരെന്നുള്ളതാണ്. അതായത് ഒരു ബിഡ് 80 മില്യൺ യൂറോസിൻ്റെ ഒരു ബിഡ് അയാക്സിന് മുമ്പിലേക്ക് വെച്ചു. പക്ഷേ അത് അവർ റിജക്റ്റ് ചെയ്തു. അതായത് 80 മില്യൺ യൂറോസ് എന്ന് പറയുമ്പോൾ ഏകദേശം 67.5 മില്യൺ പൗണ്ടാണെന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഹ്യൂജ് ഓഫറാണ്
അയാക്സിന് മുമ്പിൽ വെച്ചുള്ളത്. പക്ഷെ അത് അവർ റിജക്ട് ചെയ്തു. ഇനി മറ്റൊരു ഓഫറുമായിട്ട് അവർ പോകുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. പക്ഷേ അവർക്കൊരു ഓൾട്ടർനേറ്റീവ് ഉണ്ട്, അത് കോഡി ഗാക്പോ ആണ്. കോഡി ഗാക്പോയെ 35 മില്യൺ പൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളൊരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഒരു ടച്ച് വിങ്ങർ തന്നെയാണ്. നല്ല ഇംപ്രസീവ് ആയിട്ടുള്ള പെർഫോമൻസ് പിന്നെ എറെഡിവിസിയയിൽ കഴിഞ്ഞ സീസണിൽ കാഴ്ചവെച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്. 21 ഗോളുകളും 15 അസിസ്റ്റുകളുമാണ് പി എസ് വിക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ ഓൾ കോമ്പറ്റീഷനിൽ നേടിയിട്ടുള്ളതെന്നൊരു കാര്യമുണ്ട്. അപ്പോൾ ഇംപ്രസീവ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് അവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഒരു ലെഫ്റ്റ് വിങ്ങർ ആണെന്നുള്ളൊരു കാര്യം ഓർക്കേണ്ടത്. റൈറ്റ് ഫൂട്ടഡ് ആയിട്ടുള്ള ലെഫ്റ്റ് വിങ്ങറാണ് അയാക്സിൻ്റെ ആന്റണി. ഒരു റൈറ്റ് വിങ്ങറാണ്, ലെഫ്റ്റ് ഫൂട്ടഡ് ആയിട്ടുള്ളത്. അത് ഒരു പിന്നെ ഒരു ഡിഫറെൻറ്റ് പ്രൊഫൈലാണ്. പക്ഷേ ഇവർ അവരുടെ ഓൾട്ടർനേറ്റീവായി നോക്കുന്ന ഗാക്പോ മറ്റൊരു ഡിഫറെൻറ്റ് പ്രൊഫൈലാണെന്നുള്ള കാര്യം ഓർക്കണം. ഇനി അവരുടെ ബാക്കിയുള്ള ടാർഗറ്റുകൾ കൂടി, ഇപ്പോൾ ഡിമാർജിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ലൊസാനോയെ, മെക്സിക്കൻ താരമാണ്, 27 വയസ്സ് തന്നെയാണ് പുള്ളിക്കുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പിന്നെ നാപ്പിളിയുടെ പ്ലെയറാണ്. അദ്ദേഹം റൈറ്റ് ഫൂട്ടഡ് ആയിട്ടുള്ള ഒരു റൈറ്റ് വിങ്ങർ ആണെന്നുള്ളൊരു കാര്യം ഓർക്കേണ്ടതുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സ് ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ 6 ഗോളുകളും 6 അസിസ്റ്റുകളുമാണ് അദ്ദേഹം നാപ്പിളിക്ക് വേണ്ടി ഓൾ കോമ്പറ്റീഷൻസ് നേടിയിട്ടുള്ളത്. ഇനി മറ്റൊരു ഓപ്ഷൻ അവർ കണക്കാക്കുന്നത് യാനിക് കരാസ്കോ ആണ്. ബെൽജിയം താരമാണ്, 28 വയസ്സുണ്ട്, പിന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിലാണ് കളിക്കുന്നതെന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ ഈ കരാസ്കോയുടെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ബോത്ത് ഫൂട്ടഡ് ആണെന്നുള്ള കാര്യമുണ്ട്. ലെഫ്റ്റ് വിങ്ങിലും റൈറ്റ് വിങ്ങിലും ഒക്കെ കളിക്കാൻ പറ്റും. കാരണം രണ്ട് ഫൂട്ടിലും കളിക്കാൻ പറ്റുന്നു. പിന്നെ മാത്രമല്ല ലെഫ്റ്റ് വിങ് ബാക്ക് റോളിലും സിമിയോണിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടെന്നുള്ളൊരു കാര്യമുണ്ട്. അദ്ദേഹം 6 ഗോളുകളും 7 അസിസ്റ്റുകളുമാണ് ഓൾ കോമ്പറ്റീഷൻസിൽ കഴിഞ്ഞ സീസണിൽ നേടിയിട്ടുള്ളത്. പക്ഷേ ഈ കരാസ്കോയൊക്കെ ചീപ്പായിട്ട് കിട്ടുന്നു തോന്നുന്നു, 25 മില്യൺ പൗണ്ടിനൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ അയാക്സിൻ്റെ ആന്റണിൻ്റെ ആൾട്ടർനേറ്റീവായിട്ട് അവർ നോക്കുന്നത് ഒന്ന് ഗാക്പോ ലെഫ്റ്റ് വിങ്ങറാണ്, റൈറ്റ് ഫൂട്ടറാണ്. മറ്റൊന്ന് ലൊസാനോ റൈറ്റ് വിങ്ങറാണ്, റൈറ്റ് ഫൂട്ടറാണ്. കരാസ്കോ രണ്ട് ഫൂട്ടും ഉണ്ട്, പക്ഷേ പ്രിഡോമിനൻ്റ്ലി ലെഫ്റ്റ് വിങ്ങറായിട്ട് കളിക്കുന്നതാണ്. അപ്പോൾ എന്താണ് അവരുടെ സ്ട്രാറ്റജി എന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്ത് പ്രൊഫൈലാണ് അവർ കൃത്യമായിട്ട് നോക്കുന്നത് എന്നുള്ളത്. പിന്നെ മാത്രമല്ല ഈ കരാസ്കോയുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ പ്രൈം സമയത്ത് ചൈനയിലേക്കൊക്കെ പൈസയ്ക്ക് വേണ്ടിയിട്ട് പോയിട്ടുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ യുണൈറ്റഡിലേക്ക് വരുന്നത് പൈസ എന്നുള്ളൊരു മോട്ടിവേഷൻ കൊണ്ട് മാത്രമായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും കാത്തിരുന്നാണം ആരെ യുണൈറ്റഡ് ചൂസ് ചെയ്യും എന്നുള്ളൊരു കാര്യത്തിൽ. പക്ഷേ അവർ ഡെഫിനറ്റ്ലി ധൃതി പിടിച്ച് കാര്യങ്ങൾ നടത്താൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഗ്ലേസേഴ്സിന് എന്താ പറയുക, ആ യുണൈറ്റഡ് ഫാൻസിനെ പ്രീതിപ്പെടുത്താനുള്ള ശ്രമമാണ് അവർ വീണ്ടും നടത്തുന്നത്. പക്ഷേ യുണൈറ്റഡ് ഫാൻസ് ഇതിൽ വീണു പോയി കഴിഞ്ഞാൽ അവർക്ക് തന്നെയാണ് പ്രശ്നം. പ്രൊട്ടസ്റ്റുമായിട്ട് തുടരണം, ഗ്ലേസേഴ്സിൽ ഒരു മാറ്റം അവർക്ക് അനിവാര്യമാണെന്നുള്ള കാര്യം നമുക്കറിയാം. എന്തായാലും ഇനി നമുക്ക് മറ്റ് വാർത്തകളിലേക്ക് കടക്കാം. അതായത് ജനുസായി, അതിനാണ് ഞാൻ സായി യുണൈറ്റഡിൻ്റെ മുൻ താരമാണ്, ഇപ്പോൾ ഒരു ഫ്രീ ഏജൻറ്റാണ്. റയൽ സോസിഡാഡിന് വേണ്ടിയിട്ടായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. റയൽ സോസിഡാഡിന് വേണ്ടിയിട്ട് 5 വർഷത്തോളം കളിച്ചിട്ടുണ്ട്. 23 ഗോളുകളും 21 അസിസ്റ്റുകളുമാണ് 168 മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം നേടിയിട്ടുള്ളത് സോസിഡാഡിന്. അപ്പോൾ അദ്ദേഹം എവർട്ടൻ്റെ ഒരു ടാർഗറ്റ് ആണെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ എവർട്ടൻ്റെ ആന്റണി ഗോർഡനെ ചെൽസി സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആന്റണി ഗോർഡൻ പോയി കഴിഞ്ഞാൽ എവർട്ടൺ ഈ ഒരു താരത്തെ ഫ്രീ ഏജൻ്റായിട്ട് സൈൻ ചെയ്യുമെന്നുള്ളതൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. അത്തരത്തിൽ പിന്നെ ബെൽജിയത്തിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടറാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ മറ്റൊരു വാർത്ത, ജാവോ പെഡ്രോ 20-കാരനാണ്, സെൻറ്റർ ഫോർവേഡും ലെഫ്റ്റ് വിങ്ങിലൊക്കെ കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. ബാറ്റ്ഫോർഡിന് വേണ്ടി കളിക്കുന്ന ബ്രസീലിയൻ താരമാണ്. അദ്ദേഹത്തെ സൈൻ ചെയ്യാനുള്ള ശ്രമവുമായിട്ടാണ് ന്യൂകാസ്റ്റലിനോട് മുമ്പോട്ട് പോകുന്നത്. അവരുടെ 22 മില്യൺ പൗണ്ട് + 3 മില്യൺ ആഡോൺസിൻ്റെ ഒരു ബിഡ് ബാറ്റ്ഫോർഡ് റിജക്ട് ചെയ്തിരിക്കുകയാണ്. ബാറ്റ്ഫോർഡിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്ലെയർ നോട്ട് ഫോർ സെയിൽ എന്നുള്ളതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ന്യൂകാസ്റ്റലിനോട് വീണ്ടും പുതിയ ബിഡുമായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെയാണ് വായിച്ചറിയുന്നത്. അപ്പോൾ അതാണ് ന്യൂകാസ്റ്റലിനോടുള്ള ഒരു ന്യൂസ്. പിന്നെ ന്യൂകാസ്റ്റലിനോടുള്ള മറ്റൊരു വാർത്ത, അവർ ഇത്തിരി ടെൻഷനിലായിരിക്കും. കാരണം ഇപ്പോൾ ദാ കശ്മീർ പോയ സ്ഥിതിക്ക് ബ്രൂണോ ഗ്യുമറേഷിനെ ചിലപ്പോൾ റയൽ മാഡ്രിഡ് ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. ബ്രൂണോ ഗ്യുമറേഷിനെ വളരെ ഹൈലിയാണ് റയൽ മാഡ്രിഡ് റേറ്റ് ചെയ്യുന്നത്. പക്ഷേ ന്യൂകാസ്റ്റലിനോട് അവരുടെ ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൂണോ ഗ്യുമറേഷൻ നോട്ട് ഫോർ സെയിൽ എന്നുള്ളതാണ്. പക്ഷേ റയൽ മാഡ്രിഡ് എങ്ങാനും ശരിക്കും പരിശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാകുന്നുള്ള കാര്യമുണ്ട്. 40 മില്യൺ പൗണ്ടിനെങ്ങാനുമാണ് ലിയോണിൽ നിന്നും ഇപ്പോൾ കഴിഞ്ഞ ഈ ജാനുവരിയിൽ ന്യൂകാസ്റ്റലിനോട് സൈൻ ചെയ്തിരിക്കുന്നത്. ന്യൂകാസ്റ്റലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വൺ ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പ്ലെയേഴ്സ് ആയിട്ട് മാറിയിരിക്കുകയാണ് അവരുടെ ഈ ഒരു പുതിയ റെവല്യൂഷനിൽ നിന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ ഗ്യുമറേസിനെ നഷ്ടപ്പെട്ടാൽ അത് വലിയ ഒരു നഷ്ടമായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം. റയൽ മാഡ്രിഡ് വരുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ചൊമേനിയും കമവിങ്കയൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു ഐഡിയൽ സിനാരിയോയിൽ ഒരു വർഷം കൂടി കശ്മീർ അവിടെ നിന്നിട്ട് ഒരു ട്രാൻസിഷൻ, ഒരു പ്രോപ്പർ ട്രാൻസിഷൻ നടക്കുക എന്നുള്ളതായിരിക്കും. പക്ഷേ എന്തായാലും കശ്മീർ പോകുന്ന സ്ഥിതിക്ക് ഇപ്പോൾ ചൊമേനിക്ക് തൻ്റെ ആ ഒരു നമ്പർ 6 റോള് തൻ്റെതാക്കാനുള്ള ഒരു അവസരമാണ് അദ്ദേഹത്തിന് മുമ്പിലുള്ളത്. അതിനുള്ളൊരു കഴിവും ടാലൻറ്റൊക്കെ അദ്ദേഹത്തിന് ഉള്ളതാണ്. യൂറോപ്പിലെ തന്നെ വൺ ഓഫ് ദ ബെസ്റ്റ് DMകളായിട്ട് മാറിയിട്ടുണ്ടായിരുന്ന ഒരു പ്ലെയറായിരുന്നു. ഇപ്പോൾ ഫ്രാൻസിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലെയറാണെന്നുള്ളൊരു കാര്യം ഓർക്കേണ്ടതുണ്ട്. മൊണാക്കോയ്ക്ക് വേണ്ടി മികച്ച രീതിയിൽ കളിച്ചിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തിന് മുമ്പിലൊരു അവസരമാണ്. പക്ഷേ ഐഡിയൽ സിനാരിയോയിൽ കശ്മീരുടെ അടുത്ത് നിന്ന് ഒരു വർഷമെങ്കിലും ലേൺ
ചെയ്തിട്ട് ആ ഒരു പൊസിഷൻ തന്നെ ഇതാക്കുന്നതായിരുന്നിരുന്നേനെ അദ്ദേഹത്തിൻ്റെ ഒരു ബെസ്റ്റ് സിനാരിയോ. പക്ഷേ ഫുട്ബോളാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ സംഭവിക്കുക. അപ്പോൾ ആ ഒരു പൊസിഷൻ തൻ്റെതാക്കാനുള്ള ഒരു അവസരമാണ് അദ്ദേഹത്തിന് മുമ്പിലുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് അപ്ഡേറ്റ്സുകൾ. പിന്നെ ഡിയോങ്ങിൻ്റെ കാര്യം, ഡിയോങ്ങിൻ്റെ കാര്യത്തിൽ ജെറാർഡ് റൊമേറോ കൊടുത്തിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത ഈ വരുന്ന ആഴ്ച ഒരു ഫൈനൽ മീറ്റിംഗ് ഡിയോങ്ങുമായിട്ട് നടത്തും. അപ്പോൾ ഡിയോങ്ങിന് മുമ്പിലുള്ള ഓപ്ഷൻ സാലറി റിഡ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ പോകുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും എന്നുള്ളതാണ് ജെറാർഡ് റൊമേറോ പറയുന്നത്. കാരണം നിലവിലെ കോൺട്രാക്റ്റുമായിട്ട് തുടരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു പിന്നെ സാലറി റിഡ്യൂസ് ചെയ്യുമോ, ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല, കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. പിന്നെ അവരുടെ റൈറ്റ് ബാക്ക് പിന്നെ ഫോയ്ത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ ബാക്കിൽ, അപ്പോൾ 42 മില്യൺ യൂറോസ് ആണ് റിലീസ് ക്ലോസ് VRL വെച്ചിരിക്കുന്ന ഈ ഒരു പ്ലെയറിന്. അപ്പോൾ അത് കൊടുക്കാൻ ബാസിലോണ തയ്യാറാകില്ല. പക്ഷേ അതിന് ക്ലോസ് ആയിട്ടുള്ള ഒരു എമൗണ്ടിൻ്റെ ഒരു ബിഡ് ഉടനെ വരും എന്നുള്ളതൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. ജെറാർഡ് റൊമേറോ പറയുന്നത് VRL ആൾട്ടർനേറ്റീവ്സുകളെ കണ്ടെത്താനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർ ഫോയ്ത്തിന് നഷ്ടപ്പെടും എന്നുള്ളത് ഏകദേശം തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള തരത്തിലാണ്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നുള്ളത്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. ഗുഡ് ബൈ.